എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ലിറ്റിൽ ഫ്ലവർ. ഇന്നൊരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ സാന്റ ഹാറ്റ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു തുണി എടുത്തിട്ടുണ്ട്. ഇത് വെൽവെറ്റിൻ്റെ ഒരു ക്ലോത്ത് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം, വളരെ കുറച്ച് മതി നമുക്ക്. നമ്മൾ ചെറിയൊരു ഹാറ്റാണ് ഉണ്ടാക്കുന്നത്, മിനി ഹാറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുപോലെ ഞാനിപ്പോൾ ഇത് ലെഗിൻസിൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വൈറ്റ് കളറിൽ എന്തെങ്കിലും മതി, ലെഗിൻസോ ടീഷർട്ട്സോ എന്തായാലും കുഴപ്പമില്ല. പിന്നെ ഇതുപോലൊരു പാറ്റേൺ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമ്മൾ വരച്ചിട്ട് ഇവിടെ 14 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ രണ്ട് സൈഡിലും. പിന്നെ താഴെ നമ്മൾ ഒരു സർക്കിൾ ഷേപ്പിൽ ചെറുതായിട്ട്, സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാതെ ചെറുതായിട്ടൊരു സർക്കിൾ പോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പോംപോം വേണം, ഇത് നമുക്ക് ഈസിലി വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ മീറ്ററും സിസേഴ്സും വേണം. അപ്പോൾ ഇത്ര സാധനങ്ങൾ മതി നമുക്ക് ഹാറ്റ് ഉണ്ടാക്കാൻ. ഇതുപോലെ തുണിയിൽ ഞാൻ ആ പാറ്റേൺ വെച്ചിട്ടുണ്ട്. നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാം, നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ, ഇതിപ്പോൾ 2 ഇഞ്ച് വീതിയിലാണ് ഞാനൊരു ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് താഴെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ, ഹാറ്റിൻ്റെ താഴെ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ. അപ്പോൾ താഴെ നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കുക. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഞാൻ 9 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്ര തന്നെ എടുത്തിട്ട് നമ്മൾ അത്ര തന്നെ ലെങ്ത്ത് ഉള്ള ഒരു പീസ് എടുക്കുക. അപ്പോൾ വീതി ഞാൻ 2 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇത് നല്ല വശം ഉള്ളിലോട്ടാക്കിയിട്ട് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാണ് കേട്ടോ. ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശം തിരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി എടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ടും നമുക്കിത് ഇതുപോലെ തിരിച്ചെടുക്കാം. നമുക്ക് നല്ല വശം തിരിച്ചെടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇതിൽ വെച്ച് കൊടുക്കുക, ഏറ്റവും താഴെ വെച്ച് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക താഴെ. പിന്നെ ഇതിൻ്റെ മുകളിലും ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, താഴെ മുകളിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശം ഉള്ളിലോട്ടാക്കിയിട്ട് ഇതിൻ്റെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. രണ്ടറ്റവും കൂട്ടിപ്പിടിച്ചിട്ട് നമ്മളൊന്ന് തുന്നിയെടുക്കാം. ഇനി നമ്മൾ അത് നല്ല വശം തിരിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ പോംപോം വെച്ച് കൊടുക്കുകയാണ് തുമ്പത്തായിട്ട്. അത് അതിന് വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗൺ ഇല്ലാന്നുണ്ടെങ്കിൽ തുന്നിയെടുത്താലും മതി കേട്ടോ, നമുക്ക് കാണാത്ത രീതിയിൽ തുന്നാൻ പറ്റും. അപ്പം ഞാൻ പെട്ടെന്ന് നമുക്കിത് ഗ്ലൂ ഗൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ബോ ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു സ്ട്രിപ്പ് വേണം. ചെറിയൊരു ബോ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് മടക്കിയിട്ട് നമ്മൾ അതിൻ്റെ സൈഡ് തുന്നിയെടുക്കുകയാണ്. സൈഡ് തുന്നിയെടുത്തിട്ട് നല്ല വശം ഉള്ളിലോട്ടാക്കിയിട്ട് തുന്നിയെടുക്കാം. എന്നിട്ട് സെൻറ്ററിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തുന്നിയെടുക്കുക. എന്നിട്ട് അത് തിരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഗ്യാപ്പ് ഇട്ടെടുത്ത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ബോ ആണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. നൂല് വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം.
പിന്നെ നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ ഒന്ന് കുറച്ചും കൂടി ഫിനിഷിങ് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. അധികം വീതിയൊന്നുമില്ല. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിങ്ങനെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ബാക്കി വരുന്നത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിത് എന്നിട്ട് നമ്മൾ ഹാറ്റിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ആ വൈറ്റ് ബോർഡറിനെ തൊട്ട് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ വെച്ച് കൊടുക്കാണ്ട് കുറച്ച് കയറ്റി വെച്ച് കൊടുക്കുക. എന്നാൽ നമ്മൾ തലയിൽ വെക്കുമ്പോൾ കാണാൻ പറ്റുള്ളൂ. ഇനി ഇതുപോലെ എന്തെങ്കിലും കോട്ടൺ എടുക്കുക, കുറച്ച് മതി. നമ്മൾ അതിൻ്റെ ഉള്ള ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ വീണെടുക്കും. നമ്മൾ തലയിൽ വെക്കുമ്പോൾ ഇങ്ങനെ വീണെടുക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് ഉള്ളിൽ കുറച്ച് കോട്ടൺ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതുപോലെ സർക്കിൾ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ പേപ്പർ ക്യാൻവാസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് താഴെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് നിങ്ങൾ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇത് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെന്താ പറയുക, ഹാറ്റ് ഇങ്ങനെ ചെറുതായിട്ട് വീണ് കിടക്കുന്ന രീതിയിലാണ് വയ്ക്കുന്നത്. എനിക്ക് കുറച്ചും കൂടി അതാണ് ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ അതൊന്ന് എന്താ പറയുക, ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് ഗ്ലൂ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഹാറ്റിൻ്റെ എന്താ അറ്റഭാഗം ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കാം ഉണ്ടോ. അപ്പം അതങ്ങനെ അങ്ങനെ തന്നെ ഇരുന്നോളും. ഇതിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഹാറ്റ്. ഇനി നമ്മൾ ഇതുപോലെ ഒരു സ്ലൈഡ് എടുത്തിട്ടുണ്ട്. സാധാരണ ഒരു ചെറിയൊരു സ്ലൈഡല്ലേ നമ്മൾ തലയിൽ കുത്തുന്നത്. അപ്പം അതിൽ നമ്മൾ ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ചെയ്ത് കൊടുക്കുക. അത് മുഴുവൻ സ്ലൈഡ് മുഴുവൻ ഇത് ചെയ്യേണ്ടി വരും കേട്ടോ, വലുതായതുകൊണ്ട്. എന്നിട്ട് ഇതിൽ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാൻ്റ ഹാറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോയുടെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു. ബൈ.